നിലപാടിന് വേണ്ടി ഉറച്ചു നിൽക്കുന്നവരും അത് മുന്നോട്ട് പോകണമെന്ന് സിദ്ധാന്തിക്കുന്നവരുമാണ്. ഞാൻ അവരുടെ കൂടെയാണ്, അവരെൻ്റെ കൂടെയല്ല, അതാണ് ശരി. ഇപ്പോൾ ഇന്ന് 118 പേര് രാജി കൊടുക്കുന്നുണ്ട്. അത് ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലെങ്കിൽ CAC എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ നേരിട്ടുള്ള ഓപ്പറേറ്റർമാരാണ്. ഇതിനൊരുപാട് സബ് കമ്മിറ്റികളുടെ അക്കാദമിക് കൗൺസിലുണ്ട്, അതുപോലെ പരീക്ഷാ ബോർഡുണ്ട്, പബ്ലിഷിംഗ് ബ്യൂറോയുണ്ട്, ഫൈനാൻസ് സമിതിയുണ്ട്, ഈ ഡാറ്റ എന്ന് പറയുന്ന അതിൻ്റെ അക്കാദമിക് കാര്യങ്ങളുടെ വിശദാംശങ്ങൾ തയ്യാറാക്കുന്ന ഒരു വലിയ ബോഡിയുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ബോഡികളും പ്രവർത്തനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞാൽ ഒരു യൂണിവേഴ്സിറ്റി ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും വളരെ ശാന്തമായിട്ട് ചെയ്തു പോവുകയാണ്, വലിയ സന്നാഹങ്ങളില്ലാതെ. ഈ സന്നാഹങ്ങളില്ലാതെ ഇത്ര വലിയ ഒരു യൂണിവേഴ്സിറ്റി പോലുള്ള ഈ സംവിധാനത്തെ മുന്നോട്ട് നയിക്കുന്നത് ഈ ചെറുപ്പക്കാരുടെ ത്യാഗമാണ്. ഒരാഴ്ച മുമ്പ് ISO ഇൻസ്പെക്ഷന് വേണ്ടി വന്ന ഫാക്കൽറ്റീസ് പറഞ്ഞത്, ഞങ്ങളുടെ രേഖകൾ പരിശോധിച്ചിട്ട് അവർ പറഞ്ഞത്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു യൂണിവേഴ്സിറ്റി ആകാനുള്ള എല്ലാ എബിലിറ്റിയും ഉണ്ട് എന്നാണ്. അത് ഞങ്ങളുടെ ഭാഗം പറയല്ല, അന്യമതസ്ഥനായ ഒരു ഉദ്യോഗസ്ഥനാണ് ആ കാര്യം പറഞ്ഞത്. ആ ഒരു ചോദ്യം അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന, ഞങ്ങളെ പ്രതിസന്ധിയിലാക്കുന്ന വലിയ ചോദ്യമാണ്. ഞങ്ങൾക്കതിന് ഉത്തരമില്ല. പക്ഷേ ഒരു സമാധാനം എന്ന് പറയുന്നത് ശരിയല്ല, പക്ഷേ ഞങ്ങൾ സമാധാനമായി കരുതുന്നത് ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരു വലിയ പണ്ഡിത സഭ, അവരാണിത് സ്വിച്ച് ഓഫ് ചെയ്യുന്നത്, അവരാണിത് ആലോചിക്കേണ്ടത്. അവരിത് സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ അവരുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കുറച്ച് സമയമായി നിങ്ങൾക്ക് മീഡിയക്കറിയാം, ഇവരിതിൻ്റെ പിന്നാലെയാണ്. ഇതിൻ്റെ പിന്നാലെ സൈക്കിളെടുത്ത് കൂടുന്ന ഈ സമയത്ത്, ഈ സമയത്ത് തന്നെ അവരുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തെറ്റാണെന്ന് പറയുമ്പോൾ അവരുടെ മക്കളെ ആദ്യം പിൻവലിക്കണ്ടേ? മക്കൾ തെറ്റിപ്പോകാൻ പാടില്ലല്ലോ. അവർ തന്നെയും ചില പൊസിഷനുകളൊക്കെ വഹിക്കുന്നുണ്ട്, അവരാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. ഞങ്ങൾ ഉത്തരം പറയേണ്ടവർ, പക്ഷേ ഞങ്ങൾക്ക് ഉത്തരം പറയാനില്ല. കാരണം ഞങ്ങളിത് എങ്ങനെ ഏതെങ്കിലും സമയത്ത് അസന്തുഷ്ടി തോന്നുമ്പോൾ എന്തോ ചെറിയ തടസ്സം ഉണ്ടാകുമ്പോൾ ഇട്ടേച്ച് പോകാൻ ഇറങ്ങിയതല്ല, ജീവിതം സമർപ്പിക്കാൻ ഇറങ്ങിയിട്ടുള്ള ആളാണ്. ഞാൻ എൻ്റെ കാര്യം പറയുന്നില്ല, എൻ്റെ കൂടെ ഉള്ള സഹപ്രവർത്തകരുടെ കാര്യം അതാണ്. കാരണം ഞാൻ ഉള്ളത് പറയുകയാണ്, ഇവിടെ ഈ ഇരിക്കുന്ന പല ആളുകളും ആധുനിക വിദ്യാഭ്യാസം ആവോളം നേടിയിട്ടുള്ള ആൾക്കാരാണ്. ഗൾഫ് നാടുകളിലൊക്കെ അവർക്ക് വലിയ അവസരങ്ങളുണ്ട്.